ഹലോ നമസ്തേ, എല്ലാവർക്കും ഉണ്ടല്ലോ ഗോവയുടെ മണ്ണിൽ നിന്നും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ ഗോവൻ കാർണിവലിൻ്റെ വിശേഷങ്ങളായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഉണ്ടല്ലോ വീണ്ടും ഞാനിതാ ഗോവയുടെ മണ്ണിലേക്ക് ഇറങ്ങിയിട്ടാണുള്ളത്. തിരിച്ച് നമുക്കിനിയിപ്പോൾ റൂമിൽ പോകണം. ഗോവയുടെ കാഴ്ചകൾ ഒരുപാട് ഇനിയും നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഒക്കെ പ്ലാൻ ചെയ്യണം കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ എന്താ പോകേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു ഭാഗങ്ങളൊക്കെ എക്സാക്റ്റ് ആ ഒരു പോർച്ചുഗീസുകാരുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ബിൽഡിങ്ങുകളൊക്കെ അതുപോലെ നിലനിർത്തിയേക്കുന്ന സ്ഥലമാണ് മഡ്ഗാവിൻ്റെത്. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഞാനുണ്ടല്ലോ അതാ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച അതേ ആ ഒരു ബെഡ് സ്പേസിലാണുള്ളത്. നമ്മൾ ഈ ഒരു സ്ലീപ്പർ ബസ്സിലൊക്കെ ഉണ്ടല്ലോ കിടന്നിറങ്ങിയ പോലെയാണ്. ജസ്റ്റ് തുറന്നു കഴിയുമ്പം ബസ്സില്ലാന്നേ ഉള്ളൂ. ഇവിടെയും ഇപ്പം ആളുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുളിക്കാനുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ടാണ്. എന്തായാലും 11 മണി വരെ സമയമുണ്ട്. 11 മണിക്ക് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പം അതുവരെ എനിക്ക് കുറച്ച് വീഡിയോകളുടെ എഡിറ്റിങ് ബാക്കിയുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഗോവയിൽ നമ്മൾ എന്ത് കാണും എന്നുള്ളതൊന്ന് തപ്പി കണ്ടുപിടിക്കണ്ടേ. പറ്റിയിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ ഫോറസ്റ്റ് കടൽ ഭാഗങ്ങളിലേക്ക് ഒന്ന് ടച്ച് ചെയ്ത് പോകാൻ പറ്റുമെന്ന് നോക്കാം. ഒരു ട്രെക്കിംഗ് ഒക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. തപ്പി നോക്കട്ടെ അതുപോലുള്ള സ്ഥലങ്ങളുണ്ടോ എന്നുള്ളത്. ഇവിടെ ഉണ്ടല്ലോ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫാനുണ്ട്, അതുപോലെ ഇത് എ സിയുടെ സ്വിച്ചാണ്. ഇവിടെയൊക്കെ എ സി ഇല്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചാർജിങ് പോർട്ടൊക്കെ ഇവർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫുള്ള് പവർ ബാങ്കും എല്ലാം ചാർജ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇന്ന് കടലൊന്നും കാണണ്ട. ഇന്ന് നമുക്ക് മല വല്ലതും കാണാൻ പോയാലോ. ഏതെങ്കിലും ഒരു മല തപ്പി കണ്ടുപിടിക്കട്ടെ. ഗോവയിലുണ്ടല്ലോ നമ്മളുടെ നാട്ടുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ എന്താ പറയുക സ്വന്തമായിട്ട് ഹോട്ടലുകളൊക്കെ നടത്താറുണ്ട്. ഇത് ഇക്ക നാട്ടിലെവിടെയാ? കാസർഗോഡ്. എങ്ങനെയായിരുന്നു പേര് പറഞ്ഞേ? മുഹമ്മദ്. ഓക്കെ. അപ്പോൾ ഇക്കാനെ ഞാൻ യാദൃശികമായിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടാണ്. എത്ര വർഷമായി ഇവിടെ? 53 കൊല്ലമായിട്ടുള്ള ഹോട്ടലാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ നാട്ടുകാർ? ഇവിടെ കച്ചവടം ചെയ്യാനൊക്കെ എങ്ങനെയുണ്ട്? നല്ല സഹകരണമുള്ള ആളുകളാണോ? ആണ്. വെള്ളമുണ്ട് അല്ലേ? പിന്നെ ഇവിടെ കുടിച്ചു വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ മലയാളികളെന്ന് പറയുമ്പോഴേ എന്തെങ്കിലും അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വല്ലതും കാണിക്കാറുണ്ടോ? ഭയങ്കര സന്തോഷമാണ്. ഓക്കെ. പിന്നെ ഉണ്ടല്ലോ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ബീഫ് ഫ്രൈ വന്നിട്ട് ഭയങ്കര സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് നല്ല കിടിലൻ ബീഫ് ഫ്രൈ എടുത്ത് തന്നിട്ടുണ്ട്. മലയാളികൾ എന്താ പറയുക ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ബീഫും പൊറോട്ടയും നമ്മുടെ ഒരു വികാരമാണ്. ഇവിടെ കേരള പൊറോട്ട ഉണ്ട് കേട്ടോ. അതുണ്ടാ അത് ചൂടാ. ഗോവയുടെ കടൽ ഭാഗത്ത് നിന്ന് കുറച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവാണ്. ടൗണിൽ നിന്നൊക്കെ വിട്ടു. ആ ഒരു ഭാഗത്തൊക്കെ മലകളാണ്. നമുക്കുണ്ടല്ലോ ഇവിടെ അടുത്തായിട്ട് ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അങ്ങോട്ടേക്ക് പോവാം. ഇപ്പം വന്നിട്ട് ഏകദേശം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകാറായി. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ട് സൂര്യൻ അസ്തമിക്കും കേട്ടോ. ഇന്ന് കുറച്ചധികം പണികളൊക്കെ ഉണ്ടായിരുന്നേ. എഡിറ്റിങ്ങിൻ്റെ കുറച്ച് വീഡിയോകൾ എഡിറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡിങ് ഇട്ട് ഒക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഇറങ്ങിയത്. നല്ല ചൂടായിരുന്നു ഇന്നലത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ആ ചൂടൊന്ന് ആറിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചേ. ഇവിടെ നിന്നുണ്ടല്ലോ ഈ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാം ഇതങ്ങ് ദൂരെയായിട്ട് ആ കാണുന്ന മലയാണ് നമുക്ക് വലിഞ്ഞാറാനുള്ളത്. അതിൻ്റെ അങ്ങ് അവിടെ ഇതുണ്ട് ഒരു വെള്ള പൊട്ട് പോലെ നിങ്ങൾ കാണുന്നുണ്ടോ? അത് ബുദ്ധൻ്റെ പ്രതിമയാണ് കേട്ടോ. എന്തായാലും ഗോവ എന്നിട്ട് മല വലിഞ്ഞു കയറിയില്ല എന്ന് പറയണ്ട. ഇവിടെയൊക്കെ ശരിക്കും ഉണ്ടല്ലോ ഗോവയുടെ ഫുൾ നാടുകളാണ്. ഇവിടെയുള്ള സാധാരണക്കാരുടെ വീടുകളൊക്കെ ഇങ്ങനെയായിരിക്കും കേട്ടോ. ചെറിയൊരു വെള്ളത്തിൻ്റെ ചാലൊക്കെ സൈഡിൽ കൂടി ഒഴുകുന്നുണ്ട്. നാഗേഷ് ലവ് ഫോറസ്റ്റ് വേ ടു ദ ബുദ്ധ ഹിൽ. സ്ഥലം ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. കാരണം മുഴുവൻ കാട് പിടിച്ച് കിടപ്പുണ്ട്. അടച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഖുലായാ ഓക്കെ ഓപ്പൺ ആണ്. പക്ഷേ 4 റോക്ക് ക്ലൈമ്പിംഗ് ഉണ്ട്. 20 4 ഇത് 150 രൂപ ഒരാൾക്ക് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കയറി. ഗാഡി ഊപ്പർ തക്ക് ജായേക്കാ? ബൈക്കിന് 150 രൂപ കൊടുക്കണം അങ്ങ് മേലെ പോണേൽ. ഓഫ് റോഡ് ഞാൻ എന്തായാലും ഉണ്ടല്ലോ കയറുന്നില്ല. കാരണം ഒരാളുടെ എൻട്രി ഫീ എന്ന് പറയുന്നത് 150 രൂപ കൊടുക്കണം കേട്ടോ. 150 രൂപ കൊടുത്തിട്ട് നമ്മൾ കഷ്ടപ്പെട്ടൊരു മല വലിഞ്ഞ് കയറേണ്ട ആവശ്യമുണ്ടോ? ഞാനിങ്ങനെ അധികം ഫേമസ് അല്ലാത്ത സ്ഥലങ്ങൾ എന്നാൽ വീഡിയോകൾ ചെയ്ത് കുറച്ച് ആളുകളിലേക്ക് റീച്ചുകൾ എത്തിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ശരിക്കും ആർക്കും ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണല്ലോ
ഇത്രയും പൈസയൊക്കെ എന്തിനാണ് ഇവർ വാങ്ങുന്നത്? ഗോവ മൊത്തത്തിൽ ഇത് തന്നെയാണ് പോലും അവസ്ഥ. ഈ ഒരു ഭാഗമല്ല നിങ്ങൾ നോക്കിയാൽ എക്സാക്റ്റ് നമ്മുടെ പാലക്കാട് പോലെയുണ്ട്, കരിമ്പന മാത്രം ഇല്ലാന്നേ ഉള്ളൂ. നോർത്ത് ഗോവ വെച്ച് നോക്കുമ്പോഴല്ലോ സൗത്ത് ഗോവ ശരിക്കും ഗ്രാമങ്ങളും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള കുറച്ചധികം ബീച്ചുകളും ഒക്കെയുള്ള സ്ഥലമാണ്. ശാന്തിയാണ്. നമ്മളങ്ങനെ അവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ടേക്ക് വരുമ്പോൾ ഇത് കണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ ഒരു വീടാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് പോർച്ചുഗീസുകാരൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്തുള്ള പഴയ കെട്ടിടമാണ്. ഇവർ ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പഴയ കാലത്തെ നിർമ്മിതികളും വസ്തുക്കളും ഒക്കെ കാണാൻ പറ്റുമേ. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മണി വരെ ഉള്ളൂ, അത് ക്ലോസ് ആയിപ്പോയി കേട്ടോ. ഞാനെന്തായാലും ഉണ്ടല്ലോ ജസ്റ്റ് വീടിൻ്റെ അങ്ങോട്ട് വന്നു, അതിൻ്റെ കനത്ത വാതിലുകൾ കടന്ന് ഇപ്പുറം എത്തി. ഇതുണ്ട് 1800-കളിൽ ഉണ്ടാക്കിയ വീടാണ് കേട്ടോ. ആരെയും കാണാനില്ലേ, ഞാൻ കുറേ വിളിച്ചു ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഹലോ, എക്സ്ക്യൂസ് മീ, ഇതർ കോഴിയേ? കോഴി ഉണ്ടോയെന്നല്ല കേട്ടോ, ആരെങ്കിലും ഉണ്ടോയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും പുറകോട്ടും ഈ ഒരു ബിൽഡിങ്ങിന് കുറേ എക്സ്റ്റൻഷനുകളുണ്ട്. പണ്ടത്തെ എന്തോ വലിയ കൊട്ടാരം പോലത്തെ നിർമ്മിതിയായിരുന്നു കേട്ടോ. ഈ ഒരു വീട്ടിലുണ്ടല്ലോ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട് കൂട്ടുകുടുംബമായിട്ട്. നമ്മൾ ഒരു 200 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീട് മുഴുവൻ കയറി കാണാനുള്ള അവസരം നമുക്കുണ്ട് കേട്ടോ. ഓരോ റൂമിനും ബാൽക്കണികളാണ്, നോക്കി ഇഷ്ടം പോലെ ബാൽക്കണികൾ. ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ കുറച്ച് ഇപ്പുറമായിട്ട് ബെലീം പള്ളിയായിരിക്കും. പള്ളിയുടെ മുമ്പിലേക്ക് നമ്മൾ വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരു കല്യാണ ചടങ്ങ് നടക്കുവാണേ. അതുകൊണ്ടെങ്കിൽ ലൈനായിട്ട് നിന്നിട്ട് പെണ്ണിനെയും ചെക്കനെയും കാണാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ എവിടെയുണ്ട് അനുഗ്രഹിച്ചിട്ട് എന്തോ ഒരു പൊതി വാങ്ങിയിട്ട് തിരിച്ചു വരുന്നുണ്ട്. എക്സ്ക്യൂസ് മീ, ദിസ് ഈസ് എ മാരേജ് ഫംഗ്ഷൻ? ഓക്കെ, ദിസ് ഈസ് Goan traditional marriage function. Oh, nice. I'm coming from Kerala. Kerala. So first time I'm seeing this kind of this one. Christian marriage. Christian marriage. Okay. So now they are having the mass and then later they will go for photo shoot. Okay. Now it's a line. Now why it's a line like it? For wishing. They wish now. Oh, okay. That's wishing, cool. and then they will come. Okay. That's cool. Only one day function. Yeah, one day. Now they have this mass function. After this they will go for some photo shoot and all that. Okay. And after that they will go for reception in the hall, like a celebration party. Oh, okay, like that. എന്തായാലും ഉണ്ടല്ലോ ഗോവൻ ടൗണിന് പുറത്തേക്ക് വന്നിട്ടുള്ള ആ ഒരു പരീക്ഷണം ചീറ്റിപ്പോയി. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കാഴ്ചകളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നമ്മൾ ഇനിയിപ്പോൾ നേരെ തിരിച്ച് ഗോവയുടെ ടൗൺ ഏരിയകളിലോട്ട് തന്നെ പോവാണ്. ബീച്ച്. സൂര്യനൊക്കെ അസ്തമിച്ചതിന് ശേഷം നമ്മളങ്ങനെ നേരെ ബെനോലിയം എന്ന് പറയുന്ന ഒരു ബീച്ചിൻ്റെ ഇങ്ങേറ്റം ഒരു സൈഡ് ഭാഗമാണ്, അങ്ങോട്ടേക്കാണ് എത്തിയേക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും എന്താ പറയുക ഫിഷിങ്ങിൻ്റെ ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ട്. യെസ്. പിന്നെ ഉണ്ടല്ലോ ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകളെ നമുക്കിവിടെ കാണാം. സ്വദേശികളാണ് ഈ ഒരു ബീച്ചിൽ ഏറ്റവും കൂടുതൽ നിന്ന് തോന്നുന്നു. പിന്നെ ഉണ്ടല്ലോ വിദേശികളെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഭയങ്കര സങ്കടമായ അല്ലെങ്കിൽ നമുക്കൊരു നാണം തോന്നിയ ഒരു കാര്യം ഉണ്ടായി കേട്ടോ. ശരിക്കും ഫീലിംഗ് വെരി ബാഡ്. എന്താണെന്ന് വെച്ചിട്ടുണ്ട് ഈ കാര്യം ഞാൻ പറയാം. ഈ ഒരു ബീച്ചിൽ കൂടി നടക്കുമ്പോഴല്ലോ കാലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കട ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. അത് നല്ല രസമുള്ളൊരു പരിപാടിയാണല്ലോ. ഇവിടെ നല്ല ബഹളവും ഒക്കെയാണ്. അത് അങ്ങോട്ടേക്കാണ് ബീച്ചിൻ്റെ പ്രധാനപ്പെട്ട ഹാപ്പനിങ് ഏരിയ. ആളുകളൊക്കെ കൂടിയിരിക്കുന്നതും 1-2 പറഞ്ഞ് ബിയറും ഒക്കെ കഴിക്കുന്നതൊക്കെ അവിടെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കും ഉണ്ട് കേട്ടോ, മൊത്തത്തിൽ ഹാപ്പനിങ് ആണ്. പിന്നെ ഇവിടെ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. ഇത് പിന്നെ വളരെ വലിയൊരു ബീച്ചാണ് കേട്ടോ. എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര മോശപ്പെട്ട പന്നീനെ പോലുള്ള പട്ടി. ഓക്കെ, ഇന്നത്തെ ഒരു ദിവസം ഉണ്ടല്ലോ വളരെ മോശപ്പെട്ട ഒരു ഫീല് എനിക്കുണ്ടായി. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നമ്മൾ മാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാൻ നിങ്ങളെ ഒരു ബോട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു യാർഡിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചായിരുന്നു.
അന്നത്തെ ഒരു ദിവസം ഞാൻ ആ ഒരു ബീച്ചിലുള്ള സമയത്ത് നിങ്ങളോട് പറഞ്ഞിരുന്നു, ലാത്വിയക്കാരായിട്ടുള്ള 2 പേരെ ഞാൻ കണ്ടിരുന്നു. അവരിങ്ങനെ ബൈക്കും എടുത്ത് ഇങ്ങനെ ഇന്ത്യ കറങ്ങുകയാണ്. അപ്പോൾ ഗോവയിൽ നിന്നും അവരിങ്ങനെ സൗത്ത് സൈഡിലേക്ക് പോവുകയാണ് എന്ന്. അപ്പോൾ അന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ തീർച്ചയായിട്ടും കേരളം ഒന്ന് വിസിറ്റ് ചെയ്യണം. കേരളം അവർ ഓൾറെഡി ഗോവ വന്നതുകൊണ്ട് ഈ ഒരു ബീച്ചൊക്കെ അവർക്ക് ഓൾറെഡി പരിചയമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ബീച്ച് സൈഡ് വേണ്ട, ഹിൽ ഏരിയകൾ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്നാർ സൈഡ്, അതുപോലെ തന്നെ നമ്മളുടെ സൂര്യനെല്ലി, അതുപോലെ ബോഡിമേട്ട്, ആ ഒരു ഭാഗത്തോട്ടൊക്കെ പോകുന്ന റൂട്ടുകളൊക്കെ ഇല്ലേ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ആ ഒരു റൂട്ട് പോകും, നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യും ആ ഒരു വഴി എന്നുള്ളത്. അങ്ങനെ സംഭവിച്ചു. അവരങ്ങനെ ആ പോകുന്ന വഴിക്ക് അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയി അവളുടെ കാഴ്ചകളൊക്കെ ഭയങ്കര രസമായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, സൂര്യാസ്തമയമൊക്കെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ ആ ക്യാമ്പൊക്കെ ചെയ്ത സ്ഥലം ഓർമ്മയുണ്ട് നിങ്ങൾ, ഇടുക്കി പോയ സമയത്ത്. അപ്പോൾ അവിടെയൊക്കെ പോയി, അപ്പോൾ എല്ലാം ആസ്വദിച്ചു. അതിനുശേഷം ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു അവരുടെ അടുത്തുനിന്ന്, താങ്കളുടെ ജന്മനാട്ടിൽ കൂടെ യാത്ര ചെയ്യുകയാണ്, വളരെ സന്തോഷമാണുള്ളത്, അതോടൊപ്പം തന്നെ വളരെയധികം സങ്കടമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു, അയ്യോ എന്തു പറ്റി, ഞാനിങ്ങനെ അവരെ ഇങ്ങനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇനിയിപ്പോൾ നമ്മളുടെ നാട്ടിൽ നിന്ന് ആളുകൾക്കിടയിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായോ, അതോ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചീറ്റ് ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തോ, എന്താ, ഞാനും പെട്ടെന്നൊരിതായി പോയേ. അതിനുശേഷം ഞാൻ ചോദിച്ചു എന്തു പറ്റി. അപ്പോൾ അതിനുശേഷം പുള്ളി അടുത്ത മെസ്സേജ് എനിക്ക് അയച്ചു, വാട്സപ്പ് മെസ്സേജ് അയച്ചു, ഇതുപോലെ സുന്ദരമായിട്ടുള്ള ഒരു നാട് നിങ്ങൾ ഡിസർവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. കറക്റ്റ് അയച്ചത് എന്താണെന്ന് ഞാൻ വായിക്കാം. ശരിക്കും അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാണ്ട് എന്താ പറയുക, ഫീലായി. യു ഡോണ്ട് ഡിസർവ് സച്ച് എ ബ്യൂട്ടിഫുൾ ലാൻഡ് എന്ന്. അതിനുശേഷം എനിക്ക് കുറച്ചധികം ഫോട്ടോകൾ അയച്ചു തന്നു സയൻറ്റിസ്റ്റ്. ചിന്തിക്കണം, യൂറോപ്യൻ രാജ്യമായ ലാത്വിയയിൽ നിന്ന് അവർ നമ്മളുടെ നാട് കാണാൻ വേണ്ടി വന്നതാണ്. അവരുടെ നാട്ടിൽ ഈ ഒരു 2 മാസം എന്ന് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര അതികഠിനമായ തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചൂടുള്ള രാജ്യങ്ങളിലേക്ക് അവർ വരും. അങ്ങനെയാണ് ഇപ്രാവശ്യം ഇന്ത്യയിലേക്ക് വന്നത്. അവരയച്ച ഫോട്ടോസ് ഞാനിത് സൈഡിൽ ചേർക്കുന്നു. ഈ ഒരു ഫോട്ടോസ് കണ്ടോ നിങ്ങൾ, എത്ര ഭംഗിയുള്ള നമ്മളുടെ നാടിനെയാണ് ഇതുപോലെ ബുദ്ധിശൂന്യത കൊണ്ട് നമ്മൾ നശിപ്പിച്ച് എന്താ പറയുക, ആളുകൾക്ക് മുമ്പിലൊന്നും അവതരിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ നാണക്കേട് ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ കഴിഞ്ഞ തവണ കേരള യാത്ര ചെയ്ത സമയത്തും ഈ ഒരു റോഡിന് സൈഡിലൊക്കെ കണ്ടേക്കുന്ന ആ ഒരു വൃത്തികേടുകൾ, വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞേക്കുന്നതിൻ്റെ ഒക്കെ കാഴ്ച ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, എന്താ ചെയ്യുക, ആരോടാണ് പറയേണ്ടത്, ആരാണ് ചെയ്യേണ്ടത്, ഇതിന് ഉത്തരവാദി ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ സമൂഹമാണ് കേട്ടോ. ശരിക്കും ഒരു ടൂറിസം മേഖല ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോഴേ അതൊരിക്കലും ഏതെങ്കിലും ഒരു ബീച്ചിൻ്റെ സൈഡ് അവിടെ കൊണ്ടുപോയി കുറച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കുറച്ച് വാട്ടർ ആക്ടിവിറ്റികളോ കുറച്ച് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നാട് ടൂറിസത്തിൽ ഡെവലപ്പായി എന്നല്ല, ആ ഒരു നാട് സുന്ദരമായി എന്നല്ല അതിനർത്ഥം. എല്ലാ മേഖലയിലും അതിനൊരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് വൃത്തി എന്ന് പറയുന്നത്, നീറ്റ്നെസ്. നമ്മളുടെ നാട് കാണാൻ വേണ്ടിയിട്ടൊരു വൃത്തി ഉണ്ടെങ്കിലുണ്ടല്ലോ, എല്ലാ സ്ഥലവും, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സ്ഥലം നമ്മൾ ടൂറിസത്തിന് വേണ്ടിയിട്ട് ഒരുക്കി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാ സ്ഥലവും വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നാടും ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് കോടികൾ മുടക്കി എത്രയെത്ര പദ്ധതികളാണ് ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ, അതിൻ്റെ അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളുടെ നാട് ഇങ്ങനെ വരുന്നത്? ശരിക്കും ഈ ഒരു സമയത്തൊക്കെ പണ്ട് ഒരുപാട് വിദേശ ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ ഒരു വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കൊഴിഞ്ഞുപോക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള പഠനങ്ങളൊക്കെ നടത്താൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പഠനവും വേണ്ട, നമ്മൾ കാണിച്ചു കൂട്ടിയ ഈ കാരണങ്ങളൊക്കെ തന്നെയാണ് അതിന് കാരണം. നമ്മൾ എന്തെങ്കിലും വലിയ ബിൽഡിങ്ങുകൾ പണിത് അത് കളർഫുൾ പെയിൻ്റ് അടിച്ചിടണമെന്നോ അങ്ങനെയോ, അല്ലെങ്കിൽ ഇൻ്റർലോക്കുകൾ ചെയ്ത് വൃത്തിയാക്കി ഭയങ്കര നീറ്റ്നെസ് ആക്കി അങ്ങനെ ഇടണമെന്നല്ല. അറ്റ്ലീസ്റ്റ് നമ്മളുടെ നാട് ഉള്ള ഒരു ഭംഗിയിൽ അതിനെ ഒന്ന് ഭംഗിയായിട്ടൊന്ന് പരിപാലിക്കുക. ഈ വേസ്റ്റ് ഒന്ന് ഇതുപോലെ റോഡ് വഴിയിലും അതുപോലെ ആളുകൾ നടക്കുന്ന സ്ഥലത്തും ഒന്നും വലിച്ചെറിയാതെ ഇരിക്കുക. അതൊക്കെയാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. എനിക്ക് തോന്നി കേട്ടോ, ഈ ഒരു കാര്യം ഞാനും നിങ്ങളുമായിട്ട് അഡ്രസ്സ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് നമ്മളുടെ ഒരു വീഡിയോ കാണുന്ന കുറച്ച് ആളുകളിലെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ വാങ്ങുന്ന ഒരു മുട്ടായി കടലാസിൻ്റെ കവറോ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന എന്തെങ്കിലും സ്നാക്സിൻ്റെയോ അല്ലെങ്കിൽ എന്തിൻ്റെയും ആണെങ്കിലും കവറുകളോ കുപ്പികളോ ഒന്നും ഒരു പൊതു സ്ഥലത്ത് വലിച്ചെറിയാതെ തിരിച്ച് പാക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് പറ്റുന്ന രീതിയിൽ അതൊന്ന് ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രമം നടത്തണം കേട്ടോ.
നിങ്ങൾക്കറിയാം, ഞാനും യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുവരെ ആയിട്ടും ഈ ഒരു വേസ്റ്റ് ഒന്നും വലിച്ചെറിയാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം ക്യാമ്പിങ്ങുകൾ തന്നെ ചെയ്യുവാണെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ അതൊക്കെ തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം നമ്മളായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ആക്കാൻ വേണ്ടി ചെയ്യണം എന്നല്ല, നമ്മളായിട്ട് ഈ ഒരു നാടിനെ വൃത്തികേടാക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയാൽ നമ്മളുടെ നാട് നന്നാവും. അന്നേരപ്പം പിന്നെയുണ്ടല്ലോ ഇതുപോലെ പുറത്തു നിന്ന് വരുന്ന ആളുകളുടെ മുമ്പിൽ നമ്മളിങ്ങനെ നാണം കെടേണ്ട അവസ്ഥ വരില്ല. നമ്മുടെ നാടിൻ്റെ വൃത്തിയില്ലായ്മയെ പറ്റി അവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് ഈ അടുത്ത കാലത്തൊക്കെ നമ്മളുടെ വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുകൾ വരുന്നു, അതിനെപ്പറ്റി പഠനങ്ങൾ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരു കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ ഇവിടുത്തെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്നത്. കാരണം ഒരിക്കൽ വന്ന് ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ കണ്ടതിന് ശേഷം അവർ തിരിച്ച് വീണ്ടും ഇങ്ങോട്ടേക്ക് വരുക. ചിന്തിച്ച് നോക്കുക നിങ്ങൾ. അവരുടെ ഫാമിലിയിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ഫ്രണ്ട്സിനോ ഇതുപോലൊരു സ്ഥലമുണ്ട് പോയി വിസിറ്റ് ചെയ്യണമെന്ന് പറയുമോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. ഈ ലോകത്ത് ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മളുടെ നാട് മാത്രമല്ല കേട്ടോ. ഒരുപാട് നാടുകൾ അവരുടേതായ ഭംഗിയിൽ ഉണ്ട്. കോമ്പറ്റീഷനാണ് എല്ലാ നാട്ടിൽ നിന്നും ആളുകൾ ടൂറിസ്റ്റുകൾ അവരുടെ നാട്ടിലേക്ക് വിളിക്കുകയാണ്, വാ ഇവിടെ വരൂ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു നാട് എങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ നാടിൻ്റെ പ്രകൃതി ഭംഗി ഭയങ്കരമാണ്, വലുതാണ്. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാ ടൂറിസ്റ്റുകളും ഇങ്ങോട്ടേക്ക് തന്നെ തപ്പി പിടിച്ചു വരും എന്നുള്ള അഹങ്കാരപരമായിട്ടുള്ള ചിന്ത നമുക്ക് വേണ്ട കേട്ടോ. ഇതിലും നല്ല രീതിയിലോ ഇതിലും ചിലവ് കുറഞ്ഞ് വേറെ ഏതെങ്കിലുമൊക്കെ നാടുകൾ കിട്ടുവാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ തീർച്ചയായിട്ടും അങ്ങോട്ടേക്കും പോകും. അവർ എൻ്റർടൈൻമെൻറ്റ് നോക്കി നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ നോക്കി വരുന്നതാണ്. അല്ലാതെ നമ്മൾ ഈ റോഡ് സൈഡിലും വഴിയരികിലും വലിച്ചെറിഞ്ഞ വേസ്റ്റുകൾ നോക്കി വരുന്നതല്ല കേട്ടോ. അതുകൂടാതെ സയൻറ്റിസ്റ്റ് പറഞ്ഞ വേറൊരു കാര്യമാണ്, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഏകദേശം ഒരു 150 കിലോമീറ്ററോളം ഓടി. എവിടെയും റോഡിന് ഇരുവശത്തുമായിട്ടും ഒരു വേസ്റ്റ് ബിന്ന് പോലും അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിന് അല്ലെങ്കിൽ സ്വച്ഛ് ഭാരതിന് എന്നൊക്കെ പറഞ്ഞിട്ട് കോടികൾ നമ്മൾ മുടക്കുന്നുണ്ടല്ലോ. ഈ പൈസയ്ക്ക് എവിടെയാണ് പോകുന്നത്? ശരിക്കും ഇത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പറഞ്ഞ് അങ്ങനെ ഇരുട്ടായി കേട്ടോ. ഇനിയിപ്പം എന്താ വീണ്ടും ഞാൻ പറയുക, ഓൾറെഡി ഒരുപാട് പരസ്യങ്ങൾ, നിങ്ങൾ പുറത്തു പോകുമ്പോൾ സാധനങ്ങൾ വലിച്ചെറിയരുത്, നമ്മളുടെ നാട് ഭംഗിയായി സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവയർനെസ് ക്ലാസ്സുകൾ എല്ലാം നടക്കുന്നുണ്ട്. എന്നിട്ടും ഇതേ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളുടെ നാട് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മളുടെ കടമയല്ല, അത് വേറെ ആരുടെയോ കടമയാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഇതുപോലുള്ള വൃത്തികേടുകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇനിയിപ്പം ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളം നമ്മൾ ചെറുപ്പത്തിലേ മുതലേ ഇട്ട് തുടങ്ങുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ പുതുതലമുറയെങ്കിലും ഇനി വളർന്നു വരുന്ന തലമുറയെങ്കിലും ഈ ഒരു കാര്യത്തിൽ കുറച്ചെങ്കിലും അവെയറായിട്ടുള്ള ആളുകളായിട്ട് മാറണം എന്നുള്ളതാണ്. അതിന് സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സമയം മുതൽ തന്നെ നമ്മളുടെ 1ാം ക്ലാസ്സിലെ 2ാം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇത് മാറണം. കുട്ടികളുടെ ആ രീതിയിലുള്ള പെരുമാറ്റം കൂടി ഈ ഒരു C മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ എന്തൊക്കെ മാർക്കൊക്കെ ഇടുന്നില്ലേ, ശരിക്കും ആ ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കൂടി ഈ അധ്യാപകർ മോണിറ്റർ ചെയ്ത് അവർ ആ ഒരു രീതിയിൽ വാർത്തെടുത്ത് അതിന് വേണ്ടിയിട്ട് കൂടി ഒരു മാർക്ക് കണ്ടെത്തണം. ഇവിടുത്തെ ബാറുകളൊക്കെ ആക്റ്റീവായി ആളുകൾ സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂടുപോയി എന്തായാലും നമ്മളുടെ ഫാമിലിയിൽപ്പെട്ട ആളുകളെങ്കിലും ഈ ഒരു കാര്യത്തിൽ നമ്മൾക്ക് നമ്മളുടേതായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ചെയ്യുക, നമ്മളായിട്ടൊരു നാടിനെ വൃത്തികേടാക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക പ്ലീസ്, അപേക്ഷയാണ്. എന്തായാലും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എനർജി ആക്കട്ടെ, ബൂസ്റ്റ് ആക്കട്ടെ. സ്നേഹം മാത്രമേ. ബൈ.